കാർഷിക പ്രശ്നങ്ങൾ ഏറ്റവും രൂക്ഷമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. റബ്ബറിൻ്റെ വിലയിടിവ് കാർഷിക മേഖലയാകെ തളർത്തിയിരിക്കുന്നു. ഉടനെങ്കിലും ഇതിനൊരു പരിഹാരമുണ്ടാകും എന്ന് കരുതാൻ എളുപ്പമല്ല. റബ്ബർ വെട്ടിയിട്ട് വലിയ കാര്യമില്ല, ഒരാദായവും ഇല്ലാത്തൊരു സ്ഥിതി ഇന്ന് വന്നു ചേർന്നിരിക്കുന്നു. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ഇടപെടലിനെ പറ്റിയെല്ലാം നമ്മൾ സംസാരിക്കാറുണ്ട്. ഏതായാലും അന്താരാഷ്ട്ര രംഗത്തുള്ള വില കേരളത്തിലെ റബ്ബറിൻ്റെ വിലയിൽ കാര്യമായി സ്വാധീനിക്കുമെന്നൊരു കാര്യം സംശയമില്ല. അല്ലെങ്കിൽ റബ്ബർ ഉൽപ്പാദക രാജ്യങ്ങളെല്ലാം കൂടെ ഒന്നു ചേരണം. നമ്മളൊരിക്കൽ പറയുകയുണ്ടായി, ഇന്ത്യ മുൻകൈ എടുക്കണം റബ്ബർ ഉൽപ്പാദക രാജ്യങ്ങളെ വിളിച്ചു ചേർക്കാൻ. അവർ പറയുകയാണ് ഞങ്ങൾ ഇന്ന വിലയിൽ താഴെ വില റബ്ബർ തരില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വ്യവസായ രാജ്യങ്ങൾക്ക് അതിനനുസരിച്ച് റബ്ബർ വാങ്ങേണ്ടതായിട്ട് വരും. പക്ഷേ വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങൾ വില താഴ്ത്തി കൊടുക്കുവാൻ രംഗത്ത് നിൽക്കുന്നു. ഒന്നിച്ച് നീങ്ങാൻ റബ്ബർ ഉൽപ്പാദക രാജ്യങ്ങൾക്ക് കഴിയുന്നില്ല. അങ്ങനെയൊന്ന് ഒന്നിച്ച് നീങ്ങിയപ്പോഴാണ് മുമ്പ് അല്പം വിലക്കയറ്റം ഉണ്ടായത്. ആ രംഗത്ത് ഇനിയും ഇന്ത്യ ഗവൺമെൻറ് തന്നെ മുൻകൈ എടുക്കണമെന്നാണ്. റബ്ബർ എങ്ങനെ ഇറക്കുമതി ചെയ്ത് വിലയിടിക്കുക എന്നുള്ള നയത്തിൽ വിട്ട് റബ്ബർ കർഷകരെ പരിഗണിക്കുന്നൊരു സമീപനം കേന്ദ്ര ഗവൺമെൻറ് കൈക്കൊള്ളണം. തീർച്ചയായിട്ടും ആ മുറവിളി, ആ മുദ്രാവാക്യം ഇനി ഉയർന്നു കേൾക്കേണ്ടതിരിക്കുകയാണ്. ഗവൺമെൻറ് ഈ രംഗത്തേക്ക് വരണം. അന്ന് നിശ്ചയിച്ച 150 രൂപ പോരാ, കുറഞ്ഞത് 200 രൂപയെങ്കിലും ആക്കി നിശ്ചയിച്ചുകൊണ്ട് റബ്ബർ സംഭരിക്കണം എന്നുള്ള ആവശ്യം നിയമസഭയിൽ പലവട്ടം നമ്മൾ ഉയർത്തുകയുണ്ടായി. ആ ആവശ്യം ഈ സമ്മേളനത്തിലും ഒരു മുഖ്യ പ്രമേയമായി കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായം. റബ്ബറിൻ്റെ ഈ താങ്ങുവില 200 രൂപയെങ്കിലും ആക്കി നിശ്ചയിച്ചുകൊണ്ട് റബ്ബർ സംഭരിക്കുവാനുള്ള നടപടി ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ കാർഷിക രംഗത്ത് ഉള്ള പല ഉൽപ്പന്നങ്ങളും വിലയിടുന്നൊരു അവസരത്തിൽ മറ്റ് കൃഷികളെ പറ്റിയും ഗവൺമെൻറ് ആളുകൾ വളരെ ഗൗരവമായി ആലോചിക്കുന്ന ഒരു കാലഘട്ടമാണ്.